വെറും 10 ദിവസം കൊണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾ റൂമുകളൊക്കെ വേറെ ലെവലാക്കി തരുന്ന ഒരു ടീമിനെ ഞാൻ പരിചയപ്പെടുത്താം. കല്യാണം അടുപ്പിച്ച് മണിയറൊക്കെ സെറ്റ് ആക്കാൻ, ഇനി കല്യാണം എല്ലാത്തവർക്ക് റൂമൊക്കെ ഒരു ലക്ഷറി ഫീൽ തരുന്ന രീതിയിലാക്കാൻ നിങ്ങൾ വരെ കോൺടാക്ട് ചെയ്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, അതും പോക്കറ്റ് കീറൂല. നിങ്ങളുടെ റൂമിലെ സെറ്റ് കാര്യങ്ങൾ ചെയ്ത് ഒരു വൈറ്റ് വാഷ് അടിച്ച റൂമാണ് കൊടുത്താൽ മതി. അതിൽ ഒന്നും വേണ്ട, ജിപ്സം സീലിംഗും വിൻഡോ കർട്ടണും ബെഡും പില്ലും വാർഡ്രോബും പെയിന്റിങ്ങും ലൈറ്റും ഒക്കെ 20 വർഷത്തെ വാറന്റി നിങ്ങൾക്ക് തരും. അജാതി ക്വാളിറ്റി ആണോ. ഇതിന്റെ മുന്നേ വർക്ക് ചെയ്ത വീടുകളിൽ നിങ്ങൾക്ക് ചോദിച്ചാൽ മനസ്സിലാവും എങ്ങനെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇത് കൊടുക്കണ വെച്ചാൽ ഈ റൂമിൽ കൊടുക്കുന്ന മെറ്റീരിയൽ ഒക്കെ ഉണ്ടാക്കുന്ന മാനുഫാക്ചറിംഗ് യൂണിറ്റ് ഇവർക്ക് തന്നെ ഉണ്ട്. മാത്രമല്ല ഈ ഫീൽഡിൽ 9 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഇവർക്ക്. ബാംഗ്ലൂരും കേരളത്തിലും ഓഫീസ് ഉണ്ട്. കേരളത്തിലോ കർണാടകത്തിലോ എവിടെ ആയിക്കോട്ടെ നിങ്ങൾ വീട്ടിൽ വന്ന്